മെയ് 3 അനുദിന വിശുദ്ധർ, വിശുദ്ധ ഫിലിപ്പ്, 80 കാലഘട്ടം. പുതിയ നിയമപ്രകാരം യേശുവിന്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായ വിശുദ്ധ ഫിലിപ്പിനെയാണ് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്നത്. ഫിലിപ്പ് ഗലീലയിലെ ബേത്സേദായിൽ നിന്നുള്ള ക്രിസ്തു ശിഷ്യനാണ്. പത്രോസും അന്ത്രിയോസും വിളിക്കപ്പെട്ടതിന്റെ പിറ്റേ ദിവസമാണ് ഫിലിപ്പ് ദൈവവിളി സ്വീകരിക്കുന്നത്. ഫിലിപ്പ് അന്ന് വിവാഹിതനായിരുന്നു, മക്കളുണ്ടായിരുന്നു. എന്നിട്ടും ദൈവവിളിക്ക് മുന്നിൽ ഫിലിപ്പിന് ഒന്നും തടസ്സമായില്ല. ഫിലിപ്പാണ് ആദ്യമായി നഥാനയേലിനെ യേശുവിന് പരിചയപ്പെടുത്തിയത്. കാനായിൽ നടന്ന വിവാഹത്തിലും ഫിലിപ്പ് സന്നിഹിതനായിരുന്നു. 4 സുവിശേഷങ്ങളിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഫിലിപ്പ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നു. 5000 പേരെ എങ്ങനെ പോറ്റാമെന്ന് ഫിലിപ്പ് യേശുവിനോട് ചോദിക്കുന്നു. പിന്നീട് അദ്ദേഹം ഗ്രീക്ക് സമൂഹത്തിലേക്കുള്ള ഒരു കണ്ണിയായി പ്രത്യക്ഷപ്പെടുന്നു. ചില ഗ്രീക്കുകാർ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം ആൻഡ്രുവിനെ ഉപദേശിക്കുന്നു. അവർ ഒന്നിച്ചത് യേശുവിനെ അറിയിക്കുന്നു. അത്താഴത്തിലും പിതാവിനെ കാണിക്കുവാൻ ഫിലിപ്പ് യേശുവിനോട് ചോദിക്കുന്നു. പിതാവും പുത്രനും തമ്മിലുള്ള ഐക്യം ശിഷ്യന്മാരെ പഠിപ്പിക്കുവാൻ അവസരം നൽകുന്നു. ജീവകാരുണ്യ വിതരണങ്ങളുടെ മേൽനോട്ടത്തിനായി സ്റ്റീഫനോടൊപ്പം നിയോഗിക്കപ്പെട്ട ആളാണ് സുവിശേഷകനായ ഫിലിപ്പ്. യേശുവിന്റെ പുനരുദ്ധാനത്തെ തുടർന്ന് ഗ്രീസ്, ഫ്രിഗിയ, സിറിയ എന്നിവിടങ്ങളിൽ പ്രസംഗിക്കുവാൻ ഫിലിപ്പിനെ സഹോദരി മറിയമിനെയും ബർത്തലോമിനും ഒപ്പം അയച്ചു. അത്ഭുതകരമായ രോഗശാന്തിയിലൂടെയും പ്രസംഗത്തിലൂടെയും ഫിലിപ്പ് നഗരത്തിലെ ഭരണാധികാരിയുടെ ഭാര്യയെ പരിവർത്തനം ചെയ്തു. ഇത് ഉപദേഷ്ടാവിനെ പ്രകോപിപ്പിച്ചു. ഫിലിപ്പ് മറിയം, ബർത്തലോമിയ എന്നിവരെയെല്ലാം പീഡിപ്പിച്ചു. ഫിലിപ്പിനെയും ബർത്തലോമിനെയും തലകീഴായി ക്രൂശിച്ചു. ഫിലിപ്പ് തന്റെ ക്രൂശിൽ നിന്ന് പ്രസംഗിച്ചു. ഫിലിപ്പിന്റെ പ്രസംഗത്തിന്റെ ഫലമായി ആൾക്കൂട്ടം ബർത്തലോമിനെ ക്രൂശിൽ നിന്ന് മോചിപ്പിച്ചു. എന്നാൽ ഫിലിപ്പിനെ വിട്ടയക്കരുതെന്ന് നിർബന്ധിച്ചു. ഫിലിപ്പ് ക്രൂശിൽ ശിരശ്ഛേദം ചെയ്ത് രക്തസാക്ഷിത്വം വരിച്ചു. ഇപ്പോൾ റോമിലെ സാന്താ മരിയ ബസലിക്കയിലാണ് വിശുദ്ധന്റെ തിരിശേഷിപ്പുകൾ. വിദ്യുഷികളുടെ രക്ഷാധികാരിയാണ് വിശുദ്ധൻ. ആധുനിക തുർക്കി നഗരമായ ഡെനിസ്ലിയോട് ചേർന്നുള്ള പുരാതന ഹൈറാപോളിസിലെ ഹനനത്തിനിടെ 2011 ഇറ്റാലിയൻ പുരാവസ്തു ഗവേഷണനായ ഫ്രാൻഡസ്കോഡി ആൻഡ്രിയ സെന്റ് ഫിലിപ്പിന്റെ യഥാർത്ഥ ശവകുടീരം കണ്ടെത്തിയതായി അവകാശപ്പെട്ടു. വിശുദ്ധ ചെറിയ യാക്കോബ്, 62 കാലഘട്ടം. ആദ്യത്തെ കത്തോലിക്ക ലേഖനത്തിന്റെ രചയിതാവായ വിശുദ്ധ ചെറിയ യാക്കോബിനെയും തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്നു. ക്ലിയോഫാസിലെ അൽഫയൂസിന്റെ മകനായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ മറിയ ഒന്നുകിൽ ഈശോയുടെ അമ്മ മേരിയുടെ അടുത്ത ബന്ധുവോ സഹോദരിയോ ആയിരിക്കാം. യഹൂദ ആചാരമനുസരിച്ച് അദ്ദേഹത്തെ ചിലപ്പോൾ കർത്താവിന്റെ സഹോദരൻ എന്നും വിളിക്കാറുണ്ട്. ക്രിസ്തുവിന്റെ പുനരുദ്ധാനത്തിന്റെ സാക്ഷിയായിരുന്നു. സഭയുടെ ഒരു സ്തംഭം കൂടിയാണ് അദ്ദേഹം. പാരമ്പര്യമനുസരിച്ച് അദ്ദേഹം ആദ്യമായി ജെറുസലേമിന്റെ ബിഷപ്പ് കൗൺസിൽ അംഗമായിരുന്നു. നീതിമാനായ യാക്കോബ് എന്ന വിളിപ്പേരിന് അർഹനാണ്. അദ്ദേഹത്തിന്റെ പേര് വഹിക്കുന്ന ലേഖനത്തിന്റെ രചയിതാവായി അംഗീകരിച്ചിട്ടുണ്ട്. ലേഖനത്തിന്റെ ഭാഷ, ശൈലി, പഠിപ്പിക്കൽ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ആന്തരിക തെളിവുകൾ അതിന്റെ രചയിതാവിനെ പഴയ നിയമവുമായി പരിചയമുള്ള ഒരു യഹൂദനായും സുവിശേഷത്തിന്റെ പഠിപ്പിക്കുകൾ സമഗ്രമായി നിലകൊള്ളുന്ന ഒരു ക്രിസ്ത്യാനിയായും വെളിപ്പെടുത്തുന്നു. ചിതറിപ്പോയ 12 ഗോത്രങ്ങളെ, അതായത് ഫലസ്തീന് പുറത്തുള്ള ക്രിസ്ത്യാനികളോട് അഭിസംബോധന ചെയ്യുന്നു. എന്നാൽ യഹൂദ ക്രിസ്ത്യാനികളെ കുറിച്ച് ലേഖനത്തിൽ ഒന്നും സൂചിപ്പിക്കുന്നില്ല. ഒരു ആത്മീയ പിതാവ് എന്ന നിലയിൽ അവരെ വിശ്വാസത്തിലേക്ക് നയിക്കുവാനും ശ്രമിക്കുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ ഭാരം പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിനുള്ള ഒരു ഉത്ബോധനമാണ്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. നാവ് ശരിയായി ഉപയോഗിക്കുന്നവർ പരിപൂർണരായിരിക്കും. എന്നീ തത്വങ്ങളാണ് ലേഖനം പ്രതിനിധാനം ചെയ്യുന്നത്. യാക്കോബിന്റെ രക്തസാക്ഷി ഹേ ജസീപൂസ് വിവരിക്കുന്നുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസം നിഷേധിക്കുവാൻ യഹൂദന്മാർ യാക്കോബിനോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കോട്ടയിൽ കയറി നിന്ന് പറഞ്ഞു, മനുഷ്യപുത്രനായ ഈശോ സർവനാഥന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. നിയമജ്ഞരും ഫരിസേയരും ഉടനെ വിളിച്ചു പറഞ്ഞു, നീതിമാനായ മനുഷ്യനും അബദ്ധം പുലമ്പുന്നു. അവർ കയറി ചെന്ന് അദ്ദേഹത്തെ താഴേക്ക് തള്ളിയിട്ടു. കീഴേ നിന്നിരുന്നവർ അദ്ദേഹത്തെ അടിച്ചുകൊന്നു. ഏപ്രിൽ 10 പെസഹ തിരുനാളിനായിരുന്നു രക്തസാക്ഷിത്വം. വിശുദ്ധ ഫിലിപ്പ് പരിശുദ്ധമായ ആഗ്രഹങ്ങൾക്ക് വിശ്വാസത്തിന് പ്രാധാന്യം നൽകുന്നു. യാക്കോബ് ഇക്കാര്യം പ്രവർത്തിക്കും. രണ്ടും ഒരുപോലെ ആവശ്യമുള്ളതാകിയാൽ രണ്ട് അപ്പോസ്തലന്മാരുടെ തിരുനാൾ ഒരുമിച്ച് ആഘോഷിക്കുന്നു. ഈശോയിൽ നിന്ന് നേരിട്ട് പ്രേഷിത ദൗത്യം സ്വീകരിച്ച, പുണ്യം സിദ്ധിച്ച രണ്ട് അപ്പോസ്തലന്മാർ. നമ്മുടെ എളിയ ജീവിതത്തിലും ഈ അപ്പോസ്തലന്മാരുടെ ജീവിതം തുണയ്ക്കണമേ എന്ന് അർത്ഥിച്ചുകൊണ്ട് ഇന്നേ ദിനം വിശുദ്ധ ഫിലിപ്പിനും വിശുദ്ധ ചെറിയ യാക്കോബിനുമായി സമർപ്പിക്കാം. ഈ വിശുദ്ധമായ വിചിന്തനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളേവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും
പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.